ഹായ്, എല്ലാവർക്കും സെഡാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് നേച്ചർ ഡാർക്ക് എന്ന് പറഞ്ഞൊരു പ്രീസെറ്റാണ്. എങ്ങനെയാണ് നേച്ചർ ഡാർക്ക് ചെയ്യുന്നതെന്ന് കാണാം. ആദ്യം തന്നെ ലൈറ്റ് എന്ന് പറഞ്ഞ സെക്ഷൻ എടുക്കുക. എക്സ്പോഷർ ഒരു -1.06 കൊടുക്കുക. നിങ്ങളുടെ ഇമേജിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എക്സ്പോഷർ ചെയ്താൽ മതി. അടുത്തതായിട്ട് കോൺട്രാസ്റ്റ് ഒരു 54 കൊടുക്കുക. ഹൈലൈറ്റ് 15 കൊടുക്കുക. ഇനി ഷാഡോ എന്ന് പറയുന്നത് നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. സോ ഷാഡോ -10 കൊടുക്കുക. ഇവിടെ വൈറ്റ്സ് നെഗറ്റീവിലാണ് കൊണ്ടുപോകുന്നത്, -45, ബ്ലാക്ക് 25 ആക്കുക. ഇവിടെ കേർവിലൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് വൈറ്റ് ബാലൻസ് ആണ്. അതിൽ ടെമ്പറേച്ചർ നമുക്ക് 5 കൊടുക്കാം. ടിൻറ്റ് എന്ന് പറയുന്നത് -15 കൊടുക്കുക. വൈബ്രൻസും -25 കൊടുക്കുക. ആൻഡ് സാച്ചുറേഷൻ ഓൾസോ -32. ഇനി നമ്മൾ മിക്സ് എന്ന് പറഞ്ഞ സെക്ഷനാണ് ചെയ്യാൻ പോകുന്നത്. ഈ മിക്സ് എന്ന് പറയുന്നത് ഈ റെയിൻബോ കളേഴ്സ് കാണിക്കുന്നില്ലേ, അതാണ് മിക്സ് എന്ന് പറയുന്ന സെക്ഷൻ. ഇനി അത് സെലക്ട് ചെയ്യാം. നമ്മുടെ മോഡ് എന്ന് പറയുന്നത് ഫുള്ളി ബ്ലാക്ക് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എല്ലാ കളേഴ്സും നെഗറ്റീവ് സെക്ഷനിലേക്ക് കൊണ്ടുവരണം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എല്ലാ സെക്ഷൻസും നെഗറ്റീവ് കൊണ്ടുവരികയാണ്. ലൂമിയൻസ് മാത്രമാണ് ഇതിൽ ഞാൻ പ്ലസ് സൈഡിലോട്ട് കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മൾ യെല്ലോ ആണ് ചെയ്യുന്നത്. യെല്ലോയിൽ നമ്മൾ -75 ഹ്യൂ, സാച്ചുറേഷൻ -100 കൊടുത്തു. അതുപോലെ ലൂമിനൻസ് നമ്മൾ 100 കൊടുക്കുന്നു. ഇനി ഗ്രീൻ എന്ന് പറഞ്ഞ സെക്ഷൻ, അതിൽ ഹ്യൂ എന്ന് പറയുന്നത് ഒരു 75 ഒക്കെ നമുക്ക് കൊടുക്കാം. -75, സാച്ചുറേഷൻ 100 കൊടുത്തു, -100 കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കളർ ഗ്രേഡിങ് സെക്ഷനാണ്. കളർ ഗ്രേഡിങ് സെക്ഷനിൽ നമുക്ക് ആരോ ഞെക്കിയാൽ പല തരത്തിലുള്ള കളേഴ്സിന് നമുക്ക് ചെയ്യാൻ പറ്റും. ഏത് കളർ സെലക്ട് ചെയ്യണമെങ്കിലും അത് സെലക്ട് ചെയ്യാം. നമ്മുടെ കളർ എന്ന് പറഞ്ഞാൽ ടോട്ടലി ബ്ലാക്ക് ആണ്. അതുകൊണ്ട് നമ്മൾ ഈ ഷാഡോയിൽ നമ്മൾ കുറച്ച് വ്യത്യാസം ചെയ്യുകയാണ്. ഷാഡോയിൽ നമ്മൾ ഒരു പക്ക ബ്ലാക്ക് ഫീല് കിട്ടാൻ വേണ്ടി നമ്മൾ അതിൻ്റെ ഹ്യൂ എന്ന് പറയുന്നത് ഒരു 112 കൊണ്ടുവരിക. ഇനി നമുക്ക് ഹൈലൈറ്റ് എന്ന് പറഞ്ഞ സെക്ഷനിൽ ഹ്യൂ എന്ന് പറയുന്നത് 112 കൊണ്ടുവരിക. നമുക്ക് ബ്ലെൻഡിങ് ചെയ്യാം കുറച്ച് ഒരു ഫീൽ കിട്ടാൻ വേണ്ടി. അതുപോലെ ബാലൻസും ചെയ്യാം നമുക്ക് കളേഴ്സിന്. ഇനി നമ്മുടെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് എഫക്റ്റാണ്. എഫക്റ്റിൽ ടെക്സ്ചർ, ക്ലാരിറ്റി അങ്ങനെയുള്ള കേസസാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. നമുക്ക് ടെക്സ്ചർ ഒരു 26 കൊടുക്കാം. അതുപോലെ ക്ലാരിറ്റി നമുക്ക് കുറച്ച് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടി വേർഡ്സൊക്കെ തിരിയാൻ വേണ്ടി നമുക്ക് ക്ലാരിറ്റി ഒരു കുറച്ച് കൂട്ടി കൊടുക്കാം. അതുപോലെ ഡീഹൈസ് എന്ന് പറയുന്നത് കുറച്ച് കൂട്ടി കൊടുക്കാം, 56 വരെ ആക്കാം. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഡീറ്റെയിലിംഗ് ആണ്. അതിൽ ഷാർപ്പനിങ് നമുക്കൊരു 50 ആക്കി കൊടുക്കാം. മാസ്കിങ് ഒരു 25 ഒക്കെ ആക്കി കൊടുക്കാം. നോയ്സ് റിഡക്ഷൻ, അടുത്ത കോൺട്രാസ്റ്റ്, കളർ നോയ്സ് റിഡക്ഷൻ, നേച്ചർ ഡാർക്ക് മോഡ് പ്രീസെറ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി ഈ പ്രീസെറ്റ് വർക്ക് ചെയ്യുന്നത് കാണാൻ വേണ്ടി കോപ്പി പേസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് ഞാൻ പ്രീസെറ്റിനെ ക്രിയേറ്റ് ചെയ്തു. നിങ്ങൾക്കിതുപോലെ ഏതെങ്കിലുമൊക്കെ പ്രീസെറ്റ് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ അതിനനുസരിച്ച് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ എല്ലാ പ്രീസെറ്റുകളും ഫ്രീ ആണ്. അതുകൊണ്ട് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ മെയിൽ ID ആഡ് ചെയ്യുന്നതാണ്. ആ മെയിൽ IDയിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താലും മതി. സെറ്റിങ്സ് കോപ്പി ചെയ്തു പേസ്റ്റ് ചെയ്തു. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. സോ ഗുഡ് ബൈ.